ഫ്രണ്ട്സ്, നല്ലൊരു മ്യൂഡിഫയർ, കാണാൻ നല്ല ഭംഗിയുള്ള ഗ്ലാസിൻ്റെ നല്ല മൊഞ്ചുള്ള ഒരു മ്യൂഡിഫയർ കണ്ടല്ലെങ്കിൽ നമ്മളെ വീട്ടിലെ റൂമിലൊക്കെ വെക്കാൻ പറ്റുന്ന നല്ല കളർഫുൾ LED ലൈറ്റോട് കൂടിയിട്ട് വരുന്ന ഒരു മ്യൂഡിഫയർ ആണ്. അതിൻ്റെ കൂടെ നമ്മൾ അതിൻ്റെ ഒരു ലിക്വിഡും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ മ്യൂഡിഫയറിൽ നല്ല സ്മെല്ലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ലിക്വിഡും നമ്മൾ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ വർക്കിംഗ് വീഡിയോസ് നമുക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. വെറും 39 ദിർഹംസാണ് ഇത് രണ്ടും കൂടെ വരുന്നത് കേട്ടോ. ലിക്വിഡ് ഇതിൻ്റെ കൂടെ നമ്മൾ എക്സ്ട്രാ കൊടുക്കുന്നതാണ്. ഇതിൻ്റെ കൂടെ വരുന്നില്ല ലിക്വിഡ്. ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ഇതുപോലത്തെ വ്യത്യസ്തമായ പ്രൊഡക്റ്റുകൾക്കും അപ്ഡേറ്റ്സ് വീഡിയോക്കും വേണ്ടി നിങ്ങൾ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഷെയർ ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യാം. താങ്ക് യു.